നമസ്കാരം. ജൂലൈ 17 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. സന്ദർശനത്തിന് ഭാഗമായി ബാസ്റ്റിൽ ഡേ പരേഡിൽ വിശിഷ്ടാതിഥിയായി പ്രധാനമന്ത്രി പങ്കെടുക്കും. എന്നാൽ ഈ പരിപാടിയിൽ ഒരു സുപ്രധാന പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്കായി 26 റഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ കോടിക്കണക്കിന് ഡോളറിന്റെ കരാർ പ്രഖ്യാപിച്ചേക്കും എന്നാണ് ലഭ്യമായ സൂചന. കരാറിന്റെ കൃത്യമായ വില ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ മൾട്ടി റോൾ കാരിയർ ബോർ ഫൈറ്ററുകൾ മുൻപത്തെ ഏറ്റെടുക്കലിനെ അപേക്ഷിച്ച് ചെലവ് കുറവായിരിക്കുമെന്നാണ് ഉറവിടങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓപ്പൺ ടെൻഡർ നടപടികൾ മറികടന്ന് സർക്കാർ നേരിട്ടായിരിക്കും ഇടപാട് നടത്തുക. INS വിക്രാന്തിൽ വിന്യസിക്കാൻ പഴക്കം ചെന്ന MiG-29Kകൾക്ക് അനുയോജ്യമായ പകരക്കാരനെ കണ്ടെത്താൻ ഇന്ത്യൻ നാവികസേന സജീവമായി ശ്രമിക്കുകയായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ റഫേൽ വിമാനങ്ങളുമായി 80% സവിശേഷതകൾ പങ്കുവയ്ക്കുന്ന ദസോൾട്ടിന്റെ റഫേൽ മറൈൻ തിരഞ്ഞെടുത്തതോടെ ഈ തിരച്ചിലിന് വിരാമം ഇട്ടിരിക്കുകയാണ്. ഫ്രഞ്ച് യുദ്ധവിമാനത്തിനായുള്ള നാവികസേനയുടെ മുൻഗണനയിൽ പരിശീലനം, അറ്റകുറ്റപ്പണികൾ എന്നിവ ഉൾപ്പെടുന്നു. വിമാനങ്ങൾ തമ്മിലുള്ള സാമ്യത മുഖാന്തരം ചെലവിൽ കാര്യമായ കുറവുണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ നടത്തിയ സംയുക്ത അഭ്യാസത്തിൽ റാഫേൽ പ്രകടമാക്കിയ ശ്രദ്ധേയമായ കഴിവുകൾ ഇന്ത്യൻ നാവികസേനയുടെ തീരുമാനത്തെ സ്വാധീനിച്ചിരുന്നു. ഈ വിലയിരുത്തലുകളെ തുടർന്ന് റാഫേൽ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാണെന്ന് നാവികസേന പ്രതിരോധ മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി സഹകരിച്ച് തദ്ദേശീയമായ ദക് അധിഷ്ഠിത യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കാൻ ഇന്ത്യക്ക് ദീർഘകാല പദ്ധതികളുണ്ടെങ്കിലും ഈ ശ്രമങ്ങൾ പ്രാവർത്തികമാക്കാൻ അനേകം വർഷങ്ങൾ എടുത്തേക്കാം. അതിനാൽ നാവികസേന അതിന്റെ ഉടനടി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി റാഫേൽ വിമാനം തിരഞ്ഞെടുക്കുകയായിരുന്നു.